ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ഡി കൂൾ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെയറുടെ AC പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ACയുടെ ഔട്ട്ഡോർ വന്നിട്ട് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ വന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ കസ്റ്റമറുടെ വീട്ടിലേക്ക് ഔട്ട്ഡോർ വന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോപ്പർ പൈപ്പിൽ വന്നിട്ട് വൈറ്റ് റോൾ നമ്മൾ ഒന്ന് കവർ ചെയ്ത് വിടുന്നുണ്ട്. നെക്സ്റ്റ് ഒന്ന് നമ്മൾ എന്ത് പണിയാണ് ചെയ്യണമെന്ന് നമുക്കൊന്ന് കാണാം. ACയുടെ ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിൽ വരുന്ന സപ്ലൈ പവർ സപ്ലൈ വന്ന് നമ്മളൊന്ന് കണക്ട് ചെയ്യുകയാണ്. ഔട്ട്ഡോർ ബോർഡിൽ വന്ന് കണക്ട് ചെയ്യുകയാണ്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗ്യാസ് ഫില്ല് ചെയ്യാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് വന്നിട്ട് നമ്മൾ വാക്യൂം ഇടുകയാണ്. വാക്യൂം ഇട്ടിട്ട് ഒരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വന്ന് നമ്മളെങ്ങനെയാണ് ഗ്യാസ് ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യണമെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ വാൾവ് ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഓപ്പൺ ആക്കി ഗ്യാസ് വന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ACയുടെ ഗ്യാസ് ഒന്ന് ഫില്ല് ചെയ്യുന്ന ടൈം വന്നിട്ട് നമ്മുടെ AC വന്ന് റണ്ണിങ്ങിലായിരിക്കും. ഇപ്പോൾ AC ഫുള്ള് ഗ്യാസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഔട്ട്ഡോർ കംപ്ലീറ്റ് റണ്ണിങ് ആയി. ഇൻഡോർ യൂണിറ്റ് വന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും പക്ക കൂളിംഗ് ആയിരുന്നു. എല്ലാം ഓക്കെ ആയിരുന്നു. നമ്മുടെ ടീം DD കൂളിൻ്റെ സൈഡിൽ നിന്ന് ഹാപ്പി ന്യൂ ഇയർ വിഷസ് ടു എവരി വൺ. പിന്നെ എന്തൊക്കെയുണ്ടെങ്കിലും എന്തായാലും നമ്മളെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് നമ്പർ വന്നിട്ട് അണ്ടറിൽ വന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൺസ് അഗൈൻ ഹാപ്പി ന്യൂ ഇയർ ടു ഓൾ. ബൈ ഫ്രം DD കൂൾ.